ഒലവണ്ടിയുള്ള ആൾക്കാർ നല്ലോണം ശ്രദ്ധിക്കുക. ബാക്കിലെ ടയർ എപ്പോഴും 33 ആയിരിക്കും. അത് എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, മെയിൻ്റെനൻസ് ചെയ്യണം. അല്ല ഇതേമാതിരി എന്ത് ചെയ്യും, പണി പറ്റും. അത് പറ്റിക്കഴിഞ്ഞാൽ ലേശം റിസ്ക്കാണ്. ഒന്നാമത് പറഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ മോട്ടറൊക്കെ വരുന്നത്. അപ്പോൾ ലേശം ഡാർക്ക് സീനാണ്. എപ്പോഴും എന്ത് ചെയ്യുക, നമ്മുടെ ഇത് മെയിൻ്റെനൻസ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ കാറ്റ് അടിച്ചിട്ടിട്ട് തന്നെ അതാ സൈഡിൽ കൂടെ ഇങ്ങനെ എപ്പോഴും കാറ്റ് പോവുക. ഡെയിലി കാറ്റടിക്കില്ല ഇപ്പോൾ പരിപാടി. ഈ ട്യൂബ് എന്തെങ്കിലും കയറ്റിയിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. പക്ഷെ പണി കിട്ടിയാൽ വലിയൊരു പണിയാണ്. പിന്നെ നന്നാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ലേശം റിസ്ക്കാണ്.